കവീനം. തത്വത്തിൻ വിത്തുകളാഴത്തിൽ പാകിട്ടു മുള പൊട്ടി വന്നതാം ഘനപൂർണ്ണ വാക്കുകൾ ഒന്നൊന്നിനോടു ചേർത്തായാസമുള്ളതാം ഘോരവാക്യങ്ങൾ രചിച്ചു നിരത്തുന്നു പദ്യമൊരെണ്ണം. അതാർക്കും ഗ്രഹിക്കാതെ വണ്ണം രചിച്ചു സ്വയം പുകഴ്ന്നിത്തിരി തണ്ടുകാട്ടിച്ചിരിക്കുന്നു മഹാകവി. മനോജ്ഞമാമുക്തികൾ മാലികയാക്കിയിട്ടു മനസ്സിൽ കുറിച്ചു നടക്കുന്നു മറ്റൊരാൾ. വിഷയമേതായാലും ഈ വരി ചേർക്കുവാൻ തക്കവണ്ണം പാകമാക്കി വച്ചിടുന്നു. മനപ്പാഠമീ വരിക്കൊപ്പമായി വിഷയത്തിൽ മുക്കിയ വാക്കുകൾ തിക്കിക്കയറ്റുന്നു. ഹാ മനോജ്ഞം, ഹാ സുഭഗം, ഞൊടിയിടയ്ക്കുള്ളിൽ വിരിയുന്നു കാവ്യമനാരതം. തത്വമീമാംസകളെല്ലാം എടുത്തിട്ടു ഗദ്യത്തിൽ തട്ടുന്നു വൃത്തവിരുദ്ധന്മാർ. വൃത്തത്തിൽ പെട്ടുഴലാൻ കൊതിയില്ല പോൽ നേർവഴിയത്രേ പ്രിയങ്കരം യാത്രയിൽ. വീട്ടിലും നാട്ടിലും സംസാരിച്ചിടുന്ന വാചകങ്ങൾ മെല്ലെ വരിയായി നിറച്ചിട്ടു കവിത ഇതാണിതിലില്ലാത്തതെന്തുണ്ട്. ആധുനികൻ ഗർവിൽ ചോദിപ്പൂ കേമമായി. വായിച്ചും കേട്ടുമുരുവിട്ടു ദീർഘനാൾ വാർത്തകളുള്ളിൽ മനനവും ചെയ്തിട്ടു കാച്ചിക്കുറുക്കി തിരുത്തുന്നു. പിന്നെയും പോരാഞ്ഞു വീണ്ടും തിരുത്തുന്നു വാക്കുകൾ. എഴുതണോ എന്നൊരു ശങ്കയുണ്ടാകവേ മനമുഴറി ചാലുകീറിയുയരുന്ന ഗദ്ഗതം താങ്ങുവാനാവാതെ തൂലിക കോറുന്ന വാക്കുകൾ കുത്തൊഴുക്കാകുന്നു. ക്രൂശിലെ ആത്മാവു തേങ്ങിത്തളരുന്നു. പിന്നെ ഉയിർത്തെഴുന്നേൽക്കുന്നു കവിതയായി. അതുമെല്ലെ നീറിപ്പുറത്തേക്കു പടരുന്നു. നോവുന്ന ഹൃത്തിലെ കണ്ണീരുറഞ്ഞ പോൽ നോവുകൾ പൂത്തുവിടർന്നതിൽ പൂമണം ഉറവയാർന്നൊഴുകും ഇളം കാറ്റടിച്ച പോൽ കവിതയുയിർക്കുന്നു, കവിയുമുയിർക്കുന്നു.